السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الصلاة كانت على المؤمنين كتابا موقوتا. الصلاة مفتاح الجنة. ബഹുമാനവും ആദരവും നിറഞ്ഞ സഹോദര സഹോദരിമാർ, ഇന്നത്തെ രാത്രി ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ആഴ്ചയുടെ നേതാവായ യൗമുൽ ജുമ എന്ന് വിശേഷിക്കപ്പെടുന്ന ജുമ രാത്രിയാണ് ഇന്നത്തെ രാത്രി. ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലേണ്ട ഈ വെള്ളിയാഴ്ച രാത്രിയിൽ സ്വലാത്ത് ചൊല്ലിയാൽ നേരിട്ട് മദീന മുനവ്വറയിൽ വിശ്രമിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് കാണിക്കപ്പെടുമെന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് ധാരാളം ഇന്ന് സ്വലാത്തുകൾ ചൊല്ലാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഞാൻ ഓതിയ ആയത്ത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഖുർആനിൽ പറഞ്ഞ ഒരായത്താണ്. നിസ്കാരം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല സമയം നിശ്ചയിച്ചുകൊണ്ട് നമുക്ക് അല്ലാഹു നിസ്കാരത്തെ നിർബന്ധമാക്കിയിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, അസ്സലാത്തു മിഫ്താഹുൽ ജന്ന. നിസ്കാരം എന്നുള്ളത് സ്വർഗത്തിൻ്റെ താക്കോലാണ്. അപ്പോൾ നാം എല്ലാവരും ദുന്യാവാകുന്ന ലോകത്ത് ജീവിക്കുന്നത് സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണ്, സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലിവാഉൽ ഹംദ് എന്ന് പറയുന്ന കൊടിയുമായി പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വർഗത്തിൽ പോകണമെങ്കിലും ആ സ്വർഗത്തിൻ്റെ താക്കോൽ നമുക്ക് കിട്ടണമെങ്കിലും 5 വഖ്ത് നിസ്കാരം ഖളാ ആകാതെ നാം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് നിസ്കാരം നിർവഹിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ മഹാമാരി എന്ന് പറയുന്ന കൊറോണ വൈറസ് ലോകമെമ്പാടും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രോഗത്തിനു വേണ്ടി, ഷിഫാക്ക് വേണ്ടി, ആ രോഗം ഈ ഭൂമി ലോകത്ത് തന്നെ ഇല്ലാതാകാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല കൊറോണ വൈറസിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തു സലാമത്ത് നൽകുമാറാകട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയ എത്രയോ ആളുകളുണ്ട്. അവർക്ക് അല്ലാഹു പുറത്ത് മഗ്ഫിറത്തും മർഹമത്തും ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് തഖ്വയോടുകൂടെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു ആഫിയത്തുള്ള, ആരോഗ്യമുള്ള, ഹിമ്മത്തുള്ള, ഖുവ്വത്തുള്ള ദീർഘായുസ്സ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.